ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. നമ്മെ നാമാക്കി മാറ്റി നിർത്തിയിരിക്കുക. മാർ യോവാനിയോസിന്റെ സഭ എന്നും വ്യത്യസ്തമാണ്. മാർ യോവാനിയോസിന്റെ സഭ ഓർത്തഡോക്സ് സഭയല്ല. മാർ യോവാനിയോസിന്റെ സഭ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ സിറോ മലബാർ സഭയല്ല. പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ലത്തീൻ കത്തോലിക്ക സഭയല്ല. മാർ യോവാനിയോസിന്റെ സഭ മലങ്കരയിലെ സുറിയാനി പൈതൃകം ജീവിക്കുന്ന കത്തോലിക്ക മക്കളുടെ സഭാ ജീവിതമാണ്. അന്ധമായ അനുകരണം ഒരു വിഭാഗത്തിൻ്റെതും നമുക്ക് ആവശ്യമില്ല. ഈ സഭയ്ക്ക് അപ്പസ്തോലികമായ അടിത്തറയുണ്ട്, അപ്പസ്തോലികമായ ഒരു പാരമ്പര്യമുണ്ട്. നാം സ്വീകരിച്ചിരിക്കുന്ന പാരമ്പര്യം അന്ത്യോക്യൻ സുറിയാനി പൈതൃകമാണ്. അതൊരു ദേശത്തിൻ്റെയല്ല, അതൊരു സഭയുടെ കുത്തകയല്ല. അത് പരിശുദ്ധ സഭയിൽ കർത്താവിന്റെ സുവിശേഷം ജീവിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും പരിശുദ്ധാത്മാവ് നൽകിയിട്ടുള്ള നിക്ഷേപ പാത്രമാണ്. അതിൽ നിന്ന് സ്വീകരിക്കുന്നവർ വിവിധ സഭാ സമൂഹങ്ങളിലുണ്ട്. അതുകൊണ്ട് നാം ബഹുമാനത്തോടും ആദരവോടും കൂടി ഈ സുറിയാനി സഭ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ വ്യാപിച്ച സഭയാണ്. അത് ഒരു അധീശത്വ മനോഭാവത്തിൽ കോളനൈസേഷൻ നടത്തിയിട്ടുള്ള സഭയല്ല. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ജീവിച്ചിരിക്കുന്ന അപ്പസ്തോലികമായ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. ഈ ആരാധന ജീവിക്കുമ്പോഴും നമ്മുടേതായ സഭാ ജീവിത ശൈലി നാം അനുവർത്തിച്ച് പോരുന്നു. ഈ ആരാധനയുടെ പ്രത്യേകത, ഈ സഭാ ജീവിതത്തിന്റെ പ്രത്യേകത, ഇത് പൗരസ്ത്യമാണ്, ഭാരതീയമാണ്. നമ്മുടെ ഗ്രാമീണ മനസ്സുകൾക്ക് ആശ്വാസവും പ്രത്യാശയും ദൈവഭയവും ദൈവാശ്രയവും നൽകുന്നതാണ്. നാം ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞ് ഇതിന്റെ ആശ്രയത്വം, ഇതിന്റെ ബന്ധം, ഇതിന്റെ വലിയ ആഴമേറിയ ദിവ്യ രഹസ്യങ്ങളുടെ അനുഭവം ജീവിക്കുന്നതിന് വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ഈ ഒരു അനുഭവം